നിങ്ങൾ വേഗത്തിൽ ഓടാറുണ്ടോ? ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേഗതയുള്ള 5 ജീവികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്പർ 5, മെക്സിക്കൻ ഫ്രീ ടൈൽഡ് ബാറ്റ്. അമേരിക്കയിലും മെക്സിക്കോയിലും കൂടുതലായി കാണപ്പെടുന്ന ഈ കുഞ്ഞു വവ്വാലുകളുടെ വേഗത ഏകദേശം 160 km/h ആണ്. നമ്പർ 4, യുറേഷ്യൻ ഹോബി. യൂറോപ്പിലും ആസ്ട്രേലിയയിലും കൂടുതലായി കാണപ്പെടുന്ന ഇവയുടെ വേഗത ഏകദേശം 160 km/h ആണ്. നമ്പർ 3, വൈറ്റ് ത്രോട്ടഡ് നീഡിൽ ടെയിൽ. ആസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമായി കാണപ്പെടുന്ന ഇവയുടെ വേഗത ഏകദേശം 170 km/h ആണ്. നമ്പർ 2, ഗോൾഡൻ ഈഗിൾ. ഏകദേശം 320 km/h വേഗതയിൽ പറക്കാൻ സാധിക്കുന്ന ഇവ കാണപ്പെടുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്. ഇരുണ്ട തവിട്ട് നിറത്തിൽ കാണപ്പെടുന്ന ഇവയുടെ കഴുത്തിന് പിറകിലായി ഗോൾഡൻ നിറമാണ് ഉള്ളത്. നമ്പർ 1, ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ജീവിയാണ് പെരിഗ്രെയിൻ ഫാൽക്കൺ. ഇവയുടെ വേഗത 390 km/h ആണ്. ഇവ ഈ വേഗത കൈവരിക്കുന്നത് ഇവയുടെ ഡൈവിംഗ് ടൈമിലാണ്. ഇവ ഇര പിടിക്കാനായി ആദ്യം മുകളിലേക്ക് പറന്നു വരുന്നതിന് ശേഷം ഇരയെ ലക്ഷ്യമാക്കി താഴേക്ക് പറക്കുന്നു. ആ സമയം ഇവ കൈവരിക്കുന്ന വേഗത ഇവയെ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പക്ഷി കൂടാതെ ഏറ്റവും വേഗതയേറിയ ജീവിയായി മാറ്റുന്നു. അതുകൊണ്ട് തന്നെ ഇവയെ നമുക്ക് ജീവലോകത്തെ ഫൈറ്റർ ജെറ്റ് എന്ന് തന്നെ വിളിക്കാം.